മഴ ചതിക്കുമെന്ന് പ്രതീക്ഷിച്ചില്ല. വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോൾ തന്നെ വെണ്ണിക്കുളം ആകാറായപ്പോഴത്തേക്കും നല്ല മഴ. അപ്പൂസും ഉണ്ടായിരുന്നു. അതുകൊണ്ട് കയറി നിന്നേ ഒക്കത്തുള്ളായിരുന്നു. അങ്ങനെ വെണ്ണിക്കുളത്തുള്ള തട്ടുകടയിൽ തന്നെ കയറി നിന്നിട്ടാ. അച്ഛൻ്റെ കൂട്ടുകാരായതുകൊണ്ട് പിന്നെ അവിടെ കയറിയിരുന്നു. അങ്ങനെ അവിടെ കയറി കഴിഞ്ഞപ്പോൾ 2 ചായ എന്ന് വെച്ചേക്കാമെന്ന് കണ്ടു. അങ്ങനെ ഗൂഗിൾ പേ നോക്കിയപ്പോൾ ചതിച്ചില്ല. ഇതിന് 2 ചായക്കുള്ളതുണ്ടായിരുന്നു. അങ്ങനെ ചായയൊക്കെ ഓർഡർ ചെയ്തിട്ട് ഞങ്ങളവിടെ ഇങ്ങനെ ഇരുന്നു. മഴ തോരണമല്ലോ. അങ്ങനെ കുറച്ച് നേരം ഇരുന്ന് കഴിഞ്ഞപ്പോഴത്തേക്ക് 2 ചായയൊക്കെ വന്ന് ചൂടോടെ ചായയൊക്കെ കുടിച്ച് നല്ല തണുത്ത കാറ്റൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ മഴ തോർന്നു, ചായയും കുടിച്ചു.